ഹായ് ഓൾ. അപ്പം ഞാൻ ഇന്നത്തെ നമ്മുടെ സെഷനിൽ കഴിഞ്ഞ മന്തിൻ്റെ എൻ്റെ PNL ആണ് കാണിക്കുന്നത്. ഒക്ടോബർ 1 to 31 വരെയുള്ള ആ ഒരു ടൈം പീരീഡിലുള്ള PNL ആണ്. അപ്പോൾ $10,000 മാസ്റ്റർ അക്കൗണ്ടിൽ നമുക്ക് $2,288 ആണ് പ്രോഫിറ്റ്സ് മേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ട്രേഡ് നമുക്ക് എല്ലാ അക്കൗണ്ടിലും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ 3 മന്ത്സിൻ്റെ PNL ആണ് ഈ കാണുന്നത്, 4,899 എന്ന് പറയുന്നത്. അപ്പോൾ ഇത് 3 മന്ത്സിൻ്റെ PNL ആണ്. അപ്പോൾ കഴിഞ്ഞ മന്ത് എനിക്ക് കുറേ ട്രേഡ്സ് മിസ്സാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് 9 ഡേയ്സ് മാത്രമാണ് ട്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വരുന്ന മന്തിൽ നമുക്ക് സ്ട്രോങ് ആയിട്ട് ട്രേഡ് ചെയ്ത് തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് കമ്മ്യൂണിറ്റിയിൽ ഒരു മാർക്കറ്റ് ഡിസ്കഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഡെയിലി കമ്മ്യൂണിറ്റീൻ്റെ സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് മാർക്കറ്റ് ഡിസ്കഷൻസ് വെക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഈ PNLs അവർക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണല്ലോ സ്റ്റുഡൻസിന് മെൻറ്റർ സൈഡിൽ നിന്ന് കൊടുക്കുന്ന ഒരു മോട്ടിവേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ കമ്മ്യൂണിറ്റി. അപ്പോൾ കമ്മ്യൂണിറ്റിയിൽ മാർക്കറ്റ് ലെവൽസ് എല്ലാം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതുപോലുള്ള നല്ല അപ്ഡേറ്റ്സ് ആയിട്ട് വീണ്ടും കാണാം. ബൈ.